ഈ വാർത്താ ദിനത്തിലെ ഏറ്റവും പ്രധാന റിപ്പോർട്ടുകളുമായി വാർത്താമഴ ആരംഭിക്കുന്നു. ഞാൻ എസ് വിജയകുമാർ. ഇപ്പോൾ വരുന്ന ഒരു പ്രധാന റിപ്പോർട്ടിലേക്കാണ് വാർത്താമഴ ആദ്യം കടക്കുന്നത്. കോഴിക്കോട് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന 14 വയസ്സുകാരനാണ് രോഗം സ്ഥിരീകരിച്ചത്. മിഥില ബാലൻ കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകും. മിഥില, 2 കുട്ടികൾ സമാന ലക്ഷണങ്ങളോടെ ചികിത്സയിലാണ് എന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതിലൊരു കുട്ടിക്കാണോ രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത് ഇപ്പോൾ? വിജയകുമാർ, തീർച്ചയായും കോഴിക്കോട് ജില്ലയിൽ ഒരു കുട്ടി കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരിക്കുന്നു. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ, അതായത് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ ചികിത്സയിലുള്ള 14 വയസ്സുകാരനാണ് ഇപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിട്ടുള്ളത്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ കുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമാണ്, അത് ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. കൃത്യസമയത്തു തന്നെ ചികിത്സ നൽകാൻ കഴിഞ്ഞു എന്നതാണ് ഏറ്റവും ആശ്വാസകരം. ഈ കുട്ടി സമീപത്തെ ഒരു കുളത്തിൽ കുളിച്ചിട്ടുണ്ടായിരുന്നു. തലവേദന ഉൾപ്പെടെയുള്ള രോഗലക്ഷണങ്ങൾ കണ്ടപ്പോൾ തന്നെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. ആ സമയത്ത് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചികിത്സ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഈ കുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരം എന്ന് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് ഒരു 12 വയസ്സുകാരൻ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഇതേ ആശുപത്രിയിൽ തന്നെ മരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ കുട്ടിക്ക് ലക്ഷണങ്ങൾ കണ്ട് 2-3 ആശുപത്രികളിൽ പോയതിന് ശേഷമാണ് ഈ സ്വകാര്യ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും വെന്റിലേറ്ററിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ആ സ്ഥിതിയല്ല ഇപ്പോൾ ഈ രോഗം സ്ഥിരീകരിച്ച 14 വയസ്സുകാരനുള്ളത്. കൃത്യസമയത്ത് തന്നെ ഇത് ചികിത്സ നൽകാൻ കഴിഞ്ഞു. ജർമ്മനിയിൽ നിന്ന് സമീപ ദിവസങ്ങളിലെ കേരളത്തിലെത്തിച്ച ഒരു മരുന്ന് അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് ഫലപ്രദമാണ് എന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. അത് ഒരു കുട്ടിയിൽ അത് ഉപയോഗിച്ച് തുടങ്ങിയെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ആ മരുന്ന് ഈ രോഗം സ്ഥിരീകരിച്ച കുട്ടിയിലും നൽകി തുടങ്ങിയിട്ടുണ്ടാകുമെന്ന് കരുതാം അല്ലേ? തീർച്ചയായും ആ മരുന്ന് തന്നെയാണ് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിലുള്ള ഈ കുട്ടിക്ക് നൽകി തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഡോക്ടർമാർ ഇത്ര പ്രതീക്ഷയോടെ പറയുന്നത്. ആരോഗ്യനില തൃപ്തികരമാണ്. ഏറ്റവും പ്രധാനം എന്നത്, ഈ രോഗലക്ഷണങ്ങൾ പ്രകടമായ സമയത്ത് തന്നെ കൃത്യമായി തന്നെ ചികിത്സ നൽകാൻ ഈ കുട്ടിക്ക് കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. ഇനി ഒരു കുട്ടി കൂടി രോഗലക്ഷണങ്ങളോടെ ചികിത്സയിലുണ്ട്. അത് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ്. ആ കുട്ടിയുടെ പരിശോധനാ ഫലം കൂടി ഇനി കാത്തിരിക്കുന്നുണ്ട്. ആ കുട്ടിയുടെയും ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. വിജയകുമാർ. യെസ്, കോഴിക്കോട് നിന്നാണ് ആ വാർത്ത വരുന്നത്. വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിട്ടുണ്ട്. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന 14 വയസ്സുകാരനാണ് രോഗം സ്ഥിരീകരിച്ചത്. പക്ഷേ ആരോഗ്യനില തൃപ്തികരമാണ്. പുറത്തുനിന്ന് കൊണ്ടുവന്ന, അതായത് ജർമ്മനിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം കേരളത്തിലെത്തിച്ച മരുന്ന് ആ കുട്ടിയിൽ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്, ഫലപ്രദമാണ് എന്ന് തന്നെയാണ് ഇതുവരെയുള്ള റിപ്പോർട്ടുകൾ. അതുകൊണ്ട് ആ തരത്തിൽ കാര്യമായ ആശങ്ക വേണ്ട എന്നാണ് ഡോക്ടേഴ്സ് അറിയിക്കുന്നത്. മിഥില ബാലനാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട് നിന്ന്. പകർച്ചവ്യാധി ഭീഷണിക്കിടെ ആശങ്ക ഉയർത്തി ആലപ്പുഴയിൽ വസ്നയിൽ പനിയും. ഹരിപ്പാട് തൃക്കുന്നപ്പുഴയിലാണ് രോഗം സ്ഥിരീകരിച്ചത്. പ്രദേശത്ത് നിരീക്ഷണവും പ്രതിരോധ പ്രവർത്തനങ്ങളും ആരോഗ്യവകുപ്പ് ഊർജിതമാക്കി. സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ആവർത്തിക്കുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ഉന്നതതല യോഗം ചേർന്നു. പ്രതിരോധ പ്രവർത്തനങ്ങൾ ചർച്ചയായി. ജലാശയങ്ങൾ ശുചീകരിക്കാൻ നടപടി സ്വീകരിക്കും. യോഗത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉൾപ്പെടെ ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. ഇന്നത്തെ മറ്റു ചില പ്രധാന റിപ്പോർട്ടുകളിലേക്ക് വാർത്താമഴ കടക്കുകയാണ്. SFIക്കെതിരായ ആരോപണങ്ങളിൽ CPIM CPI നേതാക്കൾ നിലപാട് കടുപ്പിക്കുകയാണ്. SFI തിരുത്തണമെന്ന ബിനോയ് വിശ്വത്തിൻ്റെ നിലപാട് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടാണെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ പറഞ്ഞു. SFIയുടെ രക്തം കുടിക്കാൻ ആരെയും അനുവദിക്കില്ല എന്നായിരുന്നു കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലൻ്റെ മറുപടി. എന്നാൽ SFI തിരുത്തണം എന്ന നിലപാട് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇന്നും ആവർത്തിച്ചു. വലതുപക്ഷ അജണ്ടയ്ക്ക് തലവെച്ചു കൊടുക്കരുത് എന്നായിരുന്നു ബിനോയ് വിശ്വത്തിന് SFI സംസ്ഥാന സെക്രട്ടറി PM ആർഷോയുടെ മറുപടി. കാണാം ഇന്നത്തെ ലീഡ് സ്റ്റോറി. പുതിയ SFIക്കാർക്ക് ഇടതുപക്ഷം എന്ന വാക്കിന്റെ അർത്ഥം അറിയില്ലെന്നും മുന്നണിക്ക് തന്നെ ബാധ്യത ആകുമെന്നുമായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ വിമർശനം. എന്നാൽ SFIക്ക് വലിയ പാരമ്പര്യമുണ്ടെന്നും ബിനോയ് വിശ്വത്തിന്റേത് സ്വന്തം കാഴ്ചപ്പാടെന്നും MV ഗോവിന്ദൻ തിരുത്തി. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടല്ലേ. SFI ഇത്തരം സംഘടിതമായ പ്രസ്ഥാനം എന്ന രീതിയിൽ കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളിലും എല്ലാ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലും വലിയ മുന്നേറ്റം നടത്തിയൊരു പ്രസ്ഥാനല്ലേ. ആ പ്രസ്ഥാനത്തോട് നിരവധിയായ സന്ദർഭങ്ങളിൽ സംഘടനാപരമായും രാഷ്ട്രീയവുമായും ഒക്കെ അതിശക്തിയായിട്ടുള്ള വിയോജിപ്പ് പ്രകടിപ്പിച്ചവരുണ്ട്, അവരിപ്പോഴും പ്രചരിപ്പിക്കുന്നുണ്ടാവും. അതേസമയം SFIയെ തിരുത്തണമെന്ന് ബിനോയ് വിശ്വം ഇന്നും ആവർത്തിച്ചു. SFIക്കകത്ത് ആവശ്യമായ തിരുത്തൽ വേണം. SFIയെ ഇല്ലാതാക്കാൻ വേണ്ടിയല്ല, ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ്. വലതുപക്ഷ അജണ്ടയ്ക്ക് തലവെച്ച് കൊടുക്കരുത് എന്നായിരുന്നു ബിനോയ് വിശ്വത്തിന് SFIയുടെ മറുപടി. ഞങ്ങളെ സംബന്ധിച്ച് വളരെ കൃത്യമായി ഞങ്ങൾ ചരിത്രം പഠിക്കുന്നുമുണ്ട്. ഞങ്ങളുടെ പ്രവർത്തകർക്ക്
കൃത്യമായി വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിന്റെ ചരിത്രം പഠിപ്പിക്കുന്നുണ്ട്. തെറ്റായി സൃഷ്ടിക്കപ്പെടുന്ന ചിത്രീകരണങ്ങളുടെ പുറത്ത് വലതുപക്ഷത്തിന്റെ അജണ്ടയ്ക്ക് തലവെച്ച് കൊടുക്കുന്നതിന് വേണ്ടി ഉത്തരവാദിത്വപ്പെട്ട നേതാക്കൾ തയ്യാറാകരുത്. മുന്നണിക്കുള്ളിലായാലും പുറത്തായാലും എസ് എഫ് ഐയുടെ രക്തം കുടിക്കാൻ ആരെയും അനുവദിക്കില്ലെന്ന് എ കെ ബാലനും പ്രതികരിച്ചു. 24 തിരുവനന്തപുരം. ഈ വിഷയത്തിൽ ഇന്ന് ഗവർണറുടെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതികരണം ഉണ്ടായിരുന്നു. അതിലേക്കാണ് വാർത്താമഴ ഇനി കടക്കുന്നത്. എസ് എഫ് ഐയുടെ ക്രൂരതകളെപ്പറ്റി മാധ്യമങ്ങൾ ചോദിക്കുന്നതിൽ സന്തോഷമെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. എസ് എഫ് ഐക്കാർക്ക് സമരം ചെയ്യാൻ സ്വാതന്ത്ര്യമുണ്ട്, എന്നാൽ നിയമം കയ്യിലെടുക്കാൻ ശ്രമിക്കുന്ന ക്രിമിനലുകളെ നേരിടാൻ തയ്യാറാണ്. അക്രമങ്ങളുടെ ഭാഗമായ സംഘടനയിലുള്ളവരെ സെനറ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്യില്ലെന്നും ഗവർണർ പറഞ്ഞു. Those who because of them a judge commits suicide, they subject a principal to physical abuse, even those who are not directly involved, but they are associated with such a violent organization, there is no way I am going to nominate any one of them to any body of the university. തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള സി പി എമ്മിന്റെ സംഘടനാ വിലയിരുത്തലുകളുടെ കൂടുതൽ വിവരങ്ങൾ ഇന്നും പുറത്തുവന്നു. പാർട്ടിയെയും നേതാക്കളെയും ജനങ്ങളിൽ നിന്ന് അകറ്റുന്ന എല്ലാ ശൈലിയും തിരുത്തുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റണമെന്ന ആവശ്യം പാർട്ടിയിൽ ഉണ്ടായിട്ടില്ല. കണ്ണൂരിലെ വിവാദങ്ങളിൽ പി ജയരാജൻ തെറ്റുകാരനല്ല. സ്വർണം പൊട്ടിക്കൽ ഉൾപ്പെടെ തെറ്റായ പ്രവണതകൾ പാർട്ടിയിൽ വെച്ചു പൊറുപ്പിക്കില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവലോകന യോഗങ്ങൾക്ക് പിന്നാലെയാണ് എം വി ഗോവിന്ദന്റെ പ്രതികരണം. പാർട്ടിയെയും നേതാക്കളെയും ജനങ്ങളിൽ നിന്നകറ്റുന്ന ശൈലികളെല്ലാം മാറ്റും. അതിൽ നേതാക്കളുടെ അഹംഭാവവും ഉൾപ്പെടുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെ ശൈലി എന്ന് വ്യാഖ്യാനിക്കേണ്ടെന്നും എം വി ഗോവിന്ദൻ. അങ്ങനെ അകറ്റാനിടയാവുന്ന ശൈലി എന്താണോ അതെല്ലാം പരിഹരിക്കണം. മുഖ്യമന്ത്രിക്കായാലും പാർട്ടി സെക്രട്ടറിക്കായാലും പി ബി മെമ്പർമാർക്കായാലും ആർക്കായാലും അവരിൽ ഉണ്ടാവുന്ന എന്തെങ്കിലും തെറ്റോ തിരുത്തേണ്ടതായോ കാര്യങ്ങളോ ഉണ്ടോ അതെല്ലാം തിരുത്തും. അതിലൊന്നും സംശയം വേണ്ട. നവകേരള യാത്രക്കിടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഡിവൈഎഫ്ഐക്കാർ രക്ഷിക്കുകയായിരുന്നു എന്ന മുഖ്യമന്ത്രിയുടെ വാദത്തെ പാർട്ടി സെക്രട്ടറി പിന്തുണച്ചു. മുഖ്യമന്ത്രി പറഞ്ഞതിൽ ഒരു തെറ്റുമില്ലെന്നും രക്ഷാപ്രവർത്തനം തന്നെയായിരുന്നുവെന്നും എം വി ഗോവിന്ദൻ. സ്വർണം പൊട്ടിക്കൽ പോലുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങളെ സി പി എം അംഗീകരിക്കില്ലെന്ന് പറഞ്ഞ എം വി ഗോവിന്ദൻ കണ്ണൂരിലെ വിവാദങ്ങളിൽ പി ജയരാജൻ തെറ്റുകാരനല്ലെന്നും പറഞ്ഞു. ഈ പറയുന്ന കറക്ഷനിലേക്ക് പാർട്ടി ആകെ നയിക്കുന്നതിന് നല്ലതുപോലെ മുമ്പിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി നേതാവാണ് സഹോ പി ജെ. തെരഞ്ഞെടുപ്പ് വിശകലനം ചെയ്ത സംസ്ഥാന സമിതി റിപ്പോർട്ട് കേന്ദ്ര കമ്മിറ്റി തള്ളിയെന്ന വാർത്ത വാസ്തവവിരുദ്ധം. ഇ പി ജയരാജന്റെ പേര് പറഞ്ഞ് യോഗത്തിൽ വിമർശനമുണ്ടായെന്ന വാർത്തയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. 24 തിരുവനന്തപുരം. ഇന്നത്തെ നിയമസഭാ നടപടികളുടെ കൂടുതൽ വിവരങ്ങളിലേക്കാണ് വാർത്താമഴ കടക്കുന്നത്. സംസ്ഥാനത്തെ റോഡുകളുടെ ശോചനീയാവസ്ഥ നിയമസഭയിൽ ഉന്നയിച്ചു പ്രതിപക്ഷം. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനമാണ് പ്രതിപക്ഷം ഉന്നയിച്ചത്. യുദ്ധഭൂമിയിലേക്ക് എന്ന പോലെയാണ് റോഡിലേക്ക് ഇറങ്ങുന്നതെന്ന് നജീബ് കാന്തപുരം ആരോപിച്ചു. അതേസമയം പ്രതിപക്ഷ എം എൽ എമാർക്ക് സ്പീക്കർ കൂടുതൽ സമയം അനുവദിക്കുന്നുവെന്ന് മന്ത്രി എം ബി രാജേഷ് കുറ്റപ്പെടുത്തി. സംസ്ഥാനത്തെ റോഡുകളുടെ ശോച്യാവസ്ഥ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നായിരുന്നു പ്രതിപക്ഷം അടിയന്തര പ്രമേയ നോട്ടീസിലൂടെ ആവശ്യപ്പെട്ടത്. റോഡ് നിർമ്മാണത്തിൽ വകുപ്പുകൾ തമ്മിൽ അടിയോടടിയെന്നും യുദ്ധഭൂമിയിൽ പോകുന്നത് പോലെയാണ് റോഡുകളിലൂടെയുള്ള യാത്രയെന്നും അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി തേടി സംസാരിച്ച നജീബ് കാന്തപുരത്തിന്റെ വിമർശനം. ബഹുമാന്യനായ മുഖ്യമന്ത്രി കുടിയില്ലാത്ത റോഡിലൂടെ തൃശൂരിലേക്ക് പോകാൻ 16 കിലോമീറ്റർ ആണ് സർ ചുറ്റി സഞ്ചരിക്കേണ്ടി വന്നത്. സംസ്ഥാനത്തെ മഹാഭൂരിപക്ഷം റോഡുകളും ഗതാഗത യോഗ്യമാണെന്ന് വാദിച്ച മന്ത്രി മുഹമ്മദ് റിയാസ് പ്രതിപക്ഷത്തെ പരിഹസിച്ചു. സർ റോഡിന്റെ ക്വാളിറ്റിയാണ് സർ. സർ ഈ പറഞ്ഞ റോഡ് ചിലത് കയറുന്നുണ്ട് സർ, ചിലത് കുടിവെള്ളത്തിന് കയറുന്നുണ്ട് സർ, ചിലത് വൈദ്യുതി ലൈനിന് കയറുന്നുണ്ട് സർ, ചിലത് ട്രാഫിക് ലൈനിന് കയറുന്നുണ്ട്, സിഗ്നൽ ലൈറ്റിന് കയറുന്നുണ്ട് സർ, ചിലത് പല കാര്യങ്ങൾക്ക് കയറുന്നുണ്ട് സർ, ചിലത് കൂടോത്രത്തിന് കയറുന്നുണ്ട് സർ. ഇങ്ങനെ റോഡുകൾ പലതും കുഴിയായി മാറുന്നുണ്ട്. കരാറുകാർക്ക് കുടിശ്ശിക നൽകുന്നതിൽ അലംഭാവമെന്നും സമയബന്ധിതമായ റോഡ് നിർമ്മാണം പൂർത്തിയാക്കാൻ സർക്കാർ പരാജയപ്പെട്ടുവെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കരാറുകാർക്ക് വൻ കുടിശ്ശികയാണ് സർ. പല കരാറുകാരും ഒന്നിലധികം വർക്കെടുത്ത ആളുകൾ ഏതെങ്കിലും ഒരു വർക്ക് മാത്രം ചെയ്ത് നിൽക്കുകയാണ്. അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നിഷേധിച്ചതോടെ പ്രതിപക്ഷം സഭയിൽ നിന്നിറങ്ങിപ്പോയി. അതേസമയം നജീബ് കാന്തപുരത്തിന് അധിക സമയം നൽകിയെന്നായിരുന്നു എം ബി രാജേഷിന്റെ ആരോപണം. എന്നാൽ നജീബ് കാന്തപുരത്തിന് 10 മിനിറ്റ് മാത്രമേ അനുവദിച്ചുള്ളൂവെന്നും ഡിജിറ്റൽ ക്ലോക്കിലെ തെറ്റാണെന്നും സ്പീക്കർ മറുപടി നൽകി.
അത് ഡിജിറ്റൽ ക്ലോക്കിലെ തെറ്റാണ്. ഞാനിവിടെ ക്ലോക്കിൽ നോക്കുള്ളൂ, അദ്ദേഹം 10 മിനിറ്റ് എടുത്തുള്ളൂ. യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ. 24 തിരുവനന്തപുരം. ഇന്നത്തെ മറ്റൊരു പ്രധാന റിപ്പോർട്ടിലേക്ക്. നീറ്റ് പി ജി പരീക്ഷയുടെ പുതിയ തീയതി പ്രഖ്യാപിച്ചു. ഓഗസ്റ്റ് 11 രണ്ട് ഷിഫ്റ്റുകളിലായി പരീക്ഷ നടക്കും. നീറ്റ് പരീക്ഷ റദ്ദാക്കുന്നത് യുക്തിസഹമല്ലെന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചു. മെഡിക്കൽ പി ജി പ്രവേശനത്തിനുള്ള പരീക്ഷയാണ് ഓഗസ്റ്റ് 11 നടത്തുമെന്ന് നാഷണൽ ബോർഡ് ഓഫ് എക്സാമിനേഷൻസ് ഇൻ മെഡിക്കൽ സയൻസസ് അറിയിച്ചത്. രണ്ട് ഷിഫ്റ്റുകളായാണ് പരീക്ഷ നടത്തുക. ജൂൺ 23 നിശ്ചയിച്ച പരീക്ഷയാണിത്. തലേന്ന് രാത്രിയാണ് പരീക്ഷ മാറ്റിവെച്ചെന്ന വിവരം വിദ്യാർത്ഥികളെ അറിയിച്ചത്. കാരണം വ്യക്തമാക്കാതെ അവസാന നിമിഷം പരീക്ഷ മാറ്റിവെച്ചത് വിവാദമായിരുന്നു. നീറ്റ് യു ജി നെറ്റ് ചോദ്യപേപ്പർ ചോർച്ചയുടെ പശ്ചാത്തലത്തിൽ പരീക്ഷാ കേന്ദ്രങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകി. ഒരു പോലീസ് ഉദ്യോഗസ്ഥനുൾപ്പെടെ രണ്ട് നിരീക്ഷകരെ നിയമിക്കാനാണ് നിർദ്ദേശം. അതേസമയം നീറ്റ് യു ജി പരീക്ഷ റദ്ദാക്കാനാകില്ലെന്ന് കേന്ദ്ര സർക്കാരും നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയും സുപ്രീംകോടതിയെ അറിയിച്ചു. പരീക്ഷ റദ്ദാക്കണമെന്ന ഹർജികൾക്കെതിരായ സത്യവാങ്മൂലത്തിലാണ് നിലപാട് വ്യക്തമാക്കിയത്. നീറ്റ് റദ്ദാക്കുന്നത് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളെ ബാധിക്കുമെന്നും ചോദ്യപേപ്പർ ചോർച്ചയിൽ CBI അന്വേഷണം പുരോഗമിക്കുകയാണെന്നും കേന്ദ്ര സർക്കാർ കോടതിയെ അറിയിച്ചു. ഒറ്റപ്പെട്ട സംഭവത്തിന്റെ പേരിൽ മുഴുവൻ പരീക്ഷയും റദ്ദാക്കരുതെന്നാണ് NTA സത്യവാങ്മൂലം. 24 ഡൽഹി. രാജ്യത്തെ നടുക്കിയ ഉത്തർപ്രദേശിലെ ഹാത്രസ് ദുരന്തത്തിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടായി എന്ന അന്വേഷണ റിപ്പോർട്ട്. 100 പേരുടെ മൊഴി രേഖപ്പെടുത്തിയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. അപകടത്തിൽ കൊല്ലപ്പെട്ടവരുടെയും പരിക്കേറ്റവരുടെയും കുടുംബാംഗങ്ങളെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇന്ന് സന്ദർശിച്ചു. ഹാത്രസ് ദുരന്തമുണ്ടായി 3 ദിവസത്തിനുള്ളിലാണ് പ്രത്യേക അന്വേഷണ സംഘം പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിച്ചത്. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായതായി റിപ്പോർട്ടിലുണ്ട്. അപകടവുമായി ബന്ധപ്പെട്ട് 100 പേരുടെ മൊഴി റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സബ് ഡിവിഷണൽ മാജിസ്ട്രേറ്റ് നൽകിയ റിപ്പോർട്ടും പ്രാഥമിക അന്വേഷണ സംഘം വിലയിരുത്തി. സംഘാടകർ ഉൾപ്പെടെ 20 പേർ അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലാണ്. ഇവരെ വിശദമായി ചോദ്യം ചെയ്തതിനു ശേഷം തുടർ നടപടികൾ സ്വീകരിക്കും. അപകടത്തിൽ മരിച്ചവരുടെയും പരുക്കേറ്റവരുടെയും കുടുംബാംഗങ്ങളെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി സന്ദർശിച്ചു. സർക്കാരിന് ഗുരുതര വീഴ്ചയുണ്ടായെന്നും സമഗ്ര അന്വേഷണം വേണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. शॉक में है तो ऐसी सिचुएशन में मैं मतलब उनकी जो स्थिति है उनकी सिचुएशन है उसको समझने की कोशिश करता हूं. 3 അംഗ ജുഡീഷ്യൽ അന്വേഷണ സംഘവും അപകടസ്ഥലം സന്ദർശിക്കും. അപകടവുമായി ബന്ധപ്പെട്ട 6 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ദുരന്തമുണ്ടായി ദിവസങ്ങൾ പിന്നിടുമ്പോഴും ആൾദൈവം ഭോലേ ബാബ ഒളിവിൽ തുടരുകയാണ്. വിനീത VG 24 ഡൽഹി. രാജ്യത്ത് പല ഭാഗത്തുനിന്നും പാലം തകർച്ചയുടെ കൂടുതൽ വിവരങ്ങളാണ് ഈ ദിവസങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. പുതിയ വിവരം, ഉത്തരാഖണ്ഡിൽ ഒരു താൽക്കാലിക പാലം തകർന്നതിന്റെയാണ്. 2 തീർത്ഥാടകർ ഒഴുക്കിൽപ്പെട്ടു. 40 തീർത്ഥാടകർ കുടുങ്ങിക്കിടക്കുന്നു എന്നാണ് വിവരം. മേഖലയിൽ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ഗംഗോത്രിക്ക് സമീപം ഗോമുഖ് പാതയിൽ ചാർദാം തീർത്ഥാടകർക്കായി താൽക്കാലികമായി ഉണ്ടാക്കിയ പാലമാണ് തകർന്നത്. ഗംഗോത്രിയിൽ നിന്നും 9 കിലോമീറ്റർ അകലെയാണ് അപകടമുണ്ടായത്. പാലം മുറിച്ചു കിടക്കുകയായിരുന്ന 2 തീർത്ഥാടകർ ഒഴുക്കിൽപ്പെട്ടു. 40 തീർത്ഥാടകർ കുടുങ്ങിക്കിടക്കുന്നതായാണ് വിവരം. കുടുങ്ങിക്കിടന്നവരിൽ 16 തീർത്ഥാടകരെ സംസ്ഥാന ദുരന്ത നിവാരണ സേന രക്ഷപ്പെടുത്തി. നദിയിലെ ജലനിരപ്പ് പെട്ടെന്നുയർന്നതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അതിനിടെ ബീഹാറിൽ 16 ദിവസങ്ങൾക്കിടെ 10 പാലങ്ങൾ തകർന്നതിൽ ജലവിഭവ വകുപ്പിലെ 11 എഞ്ചിനീയർമാരെ സസ്പെൻഡ് ചെയ്തു. വിഷയം ഗൗരവത്തോടെ കാണുന്നുവെന്ന് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കി. 24 ഡൽഹി. കോതമംഗലം പുളിന്താനം സെന്റ് ജോൺസ് ബേസ്ഫാഗെ യാക്കോബായ പള്ളിയിൽ കോടതി വിധി നടപ്പാക്കാനായില്ല. പള്ളി വിട്ടുകൊടുക്കില്ലെന്ന നിലപാടുമായി യാക്കോബായ വിശ്വാസികൾ പ്രതിഷേധിച്ചതോടെ പോലീസ് മടങ്ങി. കോടതി വിധി നടപ്പാക്കാനുള്ള ശ്രമം തുടങ്ങിയതോടെ പുളിന്താനം പള്ളിയിൽ വിശ്വാസികൾ പ്രതിരോധം തീർത്തു. ഗേറ്റ് താഴിട്ട് പൂട്ടി പള്ളിക്കകത്ത് വിശ്വാസികളും പുറത്ത് പോലീസുകാരും നിലയുറപ്പിച്ചു. മൂവാറ്റുപുഴ തഹസീൽദാർ KM ജോസ്കുട്ടിയുടെ നേതൃത്വത്തിൽ അനുരഞ്ജന ചർച്ച നടത്തിയെങ്കിലും വിശ്വാസികൾ വഴങ്ങിയില്ല. ബലം പ്രയോഗിച്ച് വിധി നടപ്പാക്കരുതെന്ന ഹൈക്കോടതി നിർദ്ദേശമുള്ളതിനാൽ പോലീസ് പള്ളിയിൽ നിന്ന് പിൻവാങ്ങി. നീതി നിഷേധത്തിനെതിരെ പ്രതിരോധം തുടരുമെന്ന നിലപാടിലാണ് യാക്കോബായ വിഭാഗം. ഇതൊരു വിശ്വാസ പോരാട്ടമാണ്, വിശ്വാസ തർക്കമാണ്. വിശ്വാസ പരിവർത്തനം നടത്താനുള്ള ഈ പരിശ്രമത്തെയാണ് വിശ്വാസികൾ, ഇടവകാംഗങ്ങളായ വിശ്വാസികൾ എതിർക്കുന്നത്. കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ചപ്പോൾ ഓർത്തഡോക്സ് വിഭാഗത്തിന് പള്ളി കൈമാറാനുള്ള വിധി നടപ്പാക്കാത്തതിൽ കോടതി സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. തിങ്കളാഴ്ച കേസ് വീണ്ടും കോടതി പരിഗണിക്കും. 24 കൊച്ചി.
കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഹൗസ് സർജനായിരുന്ന ഡോക്ടർ വന്ദനാദാസിനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതി സന്ദീപിന്റെ വിടുതൽ ഹർജി ഹൈക്കോടതി തള്ളി. കുറ്റപത്രത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന പ്രതിയുടെ ആവശ്യം നേരത്തെ വിചാരണ കോടതിയും തള്ളിയിരുന്നു. ഇതിനെതിരെയാണ് പ്രതി ഹൈക്കോടതിയെ സമീപിച്ചത്. കേസിൽ പ്രതി സന്ദീപിനെതിരെ പോലീസ് നേരത്തെ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ഈ റിപ്പോർട്ട് റദ്ദാക്കി തന്നെ കേസിൽ നിന്ന് ഒഴിവാക്കണമെന്നായിരുന്നു പ്രതിയുടെ ആവശ്യം. സന്ദീപിന്റെ ഹർജി നേരത്തെ വിചാരണ കോടതിയും തള്ളിയിരുന്നു. ഇതിനെതിരെയായിരുന്നു ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയത്. പോലീസിന്റെ കുറ്റപത്രം വിചാരണ ചെയ്യപ്പെടേണ്ടതാണെന്ന് വ്യക്തമാക്കിയാണ് കോടതിയുടെ നടപടി. ഹർജി തള്ളിയതോടെ കേസിലെ വിചാരണ നടപടികൾ സ്റ്റേ ചെയ്തതും അസാധുവായി. പ്രതിയെ കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കുന്ന നടപടിയാണ് ഇനിയുള്ളത്. കഴിഞ്ഞ വർഷം മെയ് 10 കൊല്ലം അസീസിയ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥിയായിരുന്ന ഡോക്ടർ വന്ദനാദാസിനെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഹൗസ് സർജനായി ജോലി ചെയ്യുന്നതിനിടെ പ്രതി കൊലപ്പെടുത്തിയത്. ചികിത്സയ്ക്കായി പോലീസ് ആശുപത്രിയിലെത്തിച്ച പ്രതി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന വന്ദനയെ കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. കൊല്ലം നെടുമ്പറ യു പി സ്കൂൾ അധ്യാപകനായിരുന്ന സന്ദീപിനെ ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയും ചെയ്തിരുന്നു. എസ് ശ്രീകാന്ത്, 24, കൊച്ചി. കോൺഗ്രസിൽ കൂടോത്ര വിവാദം പുകയുന്നു. വീട്ടിൽ നിന്ന് കൂടോത്ര അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതിന്റെ വിശദാംശങ്ങൾ രാജ്മോഹൻ ഉണ്ണിത്താനോട് ചോദിക്കാൻ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ പറഞ്ഞു. എന്നാൽ ചോദ്യത്തോട് രാജ്മോഹൻ ഉണ്ണിത്താൻ ക്ഷുഭിതനായി. ശുദ്ധ അസംബന്ധമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പരിഹസിച്ചു. കെ സുധാകരന്റെ വീട്ടിലും കെ പി സി സി ഓഫീസിലും കൂടോത്രം വെച്ചതാറ്. ഉത്തരമില്ല. കെ പി സി സി അധ്യക്ഷനെ നീക്കാൻ ലക്ഷ്യമിടുന്ന കൂടോത്ര വിശ്വാസികളായ നേതാക്കളുണ്ടെന്നാണ് കോൺഗ്രസിലെ അടക്കം പറച്ചിൽ. സുരക്ഷാ ക്യാമറയെ വെട്ടിച്ച് കെ സുധാകരന്റെ വീട്ടിൽ ചെമ്പ് തകിടുകളും രൂപങ്ങളും കുഴിച്ചിട്ടത് എങ്ങനെയെന്നതിലും വ്യക്തതയില്ല. രാജ്മോഹൻ ഉണ്ണിത്താൻ എത്തിച്ച മന്ത്രവാദിയാണ് 1.5 മുൻപ് കെ സുധാകരന്റെ വീട്ടിൽ നിന്ന് ഇവ കണ്ടെത്തിയത്. ഇതേക്കുറിച്ച് വിശദീകരിക്കാതെ രാജ്മോഹൻ ഉണ്ണിത്താൻ ക്ഷുഭിതനായി. നിങ്ങൾക്ക് ഈ സാധനം എവിടുന്ന് കിട്ടി, ആരാ തന്നെന്ന് പറഞ്ഞാൽ ഞാൻ മുഴുവൻ കാര്യം എക്സ്പ്ലെയിൻ ചെയ്യാം, അല്ലെങ്കിൽ കമാന്ന് മിണ്ടരുത്. കൂടോത്ര വിവാദം കോൺഗ്രസിന് നാണക്കേടായിരിക്കുകയാണ്. കണ്ണൂരിൽ കൂടോത്രമുണ്ടോ എന്ന് കെ സുധാകരനോട് ചോദിക്കണമെന്ന് പറഞ്ഞ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി കോൺഗ്രസ് നേതാക്കളെ പരിഹസിച്ചു. ശുദ്ധ അന്ധവിശ്വാസമാണ് സുഹരം പറഞ്ഞത്. കയ്യിൽ കൈയുണ്ട്, കൈ വിളിപ്പോ എനിക്ക് കൈക്ക് സൂക്ഷിണ്ടായി, അതിന് തലയുണ്ടായി, തലവരുമ്പോഴേക്ക് തലക്ക് മരവിപ്പായിരുന്നു. എന്നൊക്കെ പറഞ്ഞ എന്ത് ചെയ്യാനാണെന്ന്. കോൺഗ്രസിലെ സ്ഥാനമോഹികൾ മുതൽ വിവിധ പദവികളിൽ ഇരിക്കുന്നവർ വരെ കൂടോത്രത്തിൽ പൊല്ലാപ്പിലായി. ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നതിന് പിന്നിലും കോൺഗ്രസിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ തന്നെയെന്നാണ് സൂചന. 24, കണ്ണൂർ. മറ്റൊരു റിപ്പോർട്ടിലേക്ക്. വിവാദങ്ങൾക്കിടെ വീണ്ടും പരസ്പരം പുകഴ്ത്തി തൃശൂർ മേയർ എം കെ വർഗീസും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും. സുരേഷ് ഗോപിയെ ജനം വളരെ പ്രതീക്ഷയോടെ കാണുന്നുവെന്ന് മേയർ എം കെ വർഗീസ് പറഞ്ഞു. രാഷ്ട്രീയത്തിനപ്പുറം വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന മേയറോട് ബഹുമാനവും ആരാധനയുമെന്ന് സുരേഷ് ഗോപിയും പറഞ്ഞു. അയ്യന്തോളിൽ നടന്ന പൊതുപരിപാടിയിലാണ് മേയറും കേന്ദ്രമന്ത്രിയും തമ്മിൽ വീണ്ടും കണ്ടുമുട്ടിയത്. പിന്നാലെ യോഗത്തിന്റെ അധ്യക്ഷൻ കൂടിയായ മേയർ എം കെ വർഗീസ് കേന്ദ്രമന്ത്രിയെ പുകഴ്ത്തി. വലിയ വലിയ സംരംഭങ്ങൾ അദ്ദേഹത്തിന്റെ മനസ്സിനകത്തും ഉള്ളിലുണ്ട് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം ഇതെല്ലാം നമുക്ക് തുറന്നു കാണിക്കും. ജനം പ്രതീക്ഷയോട് കൂടിയാണ് അദ്ദേഹത്തെ തന്നെ വിജയിപ്പിച്ച് വിട്ടിട്ടുള്ളത്. വേദിയിലിരുന്ന് മേയറുടെ പ്രസംഗം കേട്ട ഉദ്ഘാടകനായ കേന്ദ്രമന്ത്രിയും വിട്ടുകൊടുത്തില്ല. ഒട്ടുമേ ഇഷ്ടമില്ലാത്ത എന്റെ രാഷ്ട്രീയം ഒരുപക്ഷെ തെരഞ്ഞെടുത്ത് അതിനു മുമ്പ് നോമിനേറ്റ് ചെയ്ത ഒരു പ്രതിനിധി കൊണ്ടുവന്ന് ന്യായമായ കാര്യങ്ങൾ ജനങ്ങളുടെ സൗഖ്യത്തിലേക്ക് എത്തിച്ചു കൊടുത്ത ഒരു മേയർ എന്ന നിലയ്ക്ക് എനിക്ക് അദ്ദേഹത്തെ ആദരിക്കാനും സ്നേഹിക്കാനും മാത്രമാണ് തോന്നുന്നത്. പിന്നാലെ മാധ്യമപ്രവർത്തകരുമായി കൂടിക്കാഴ്ച നടത്തി സുരേഷ് ഗോപി ഉദ്ഘാടന വിവാദത്തിൽ മറുപടി നൽകി. സർ, ഒരു കലാകാരനെ കൊണ്ട് ചെയ്യിച്ച് ക്രയവിക്രയത്തിൽ വർദ്ധനമുണ്ടാക്കുന്ന കമേഴ്ഷ്യൽ എൻഗേജ്മെന്റ്സ്, ഐ ഹാവ് ടു കൺഫേഷൻ, ഇറ്റ് ഈസ് മൈ റൈറ്റ്. പക്ഷെ അവിടെ ഒരു കാര്യം പറഞ്ഞത് നിങ്ങൾ ആരും അത് ഒന്ന് പെരുപ്പിക്കുന്നില്ല, അത് സങ്കടമുണ്ട്. ആ കാശിൽ നയ പൈസ ഞാൻ എന്റെ വീട്ടിൽ കൊണ്ടുപോയില്ല, പാവങ്ങൾക്കുള്ളതാണെന്ന് പറഞ്ഞത് എന്തേ നിങ്ങളുടെ ഹൃദയത്തിൽ തട്ടിയില്ല? മേയർ പൊതുവേദിയിൽ സുരേഷ് ഗോപിയെ പുകഴ്ത്തിയപ്പോഴും ബോധപൂർവം കേന്ദ്രമന്ത്രിയുടെ പേരൊഴിവാക്കിയായിരുന്നു പിന്നാലെ ഡെപ്യൂട്ടി മേയറുടെ പ്രസംഗം. 24, തൃശൂർ. കോഴിക്കോട് നഗരത്തിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് ഹോട്ടലിന് തീപിടിച്ചു. ജീവനക്കാരനായ ഒരാൾക്ക് ഗുരുതര പൊള്ളലേറ്റു. തീയിൽ നിന്നും രക്ഷപ്പെടുന്ന മറ്റൊരു ജീവനക്കാരന്റെ ദൃശ്യങ്ങൾ 24 ലഭിച്ചു. രാവിലെ 7 മണിയോടെയായിരുന്നു സംഭവം. നഗരത്തിൽ തിരക്കില്ലാത്തതിനാൽ വൻ അപകടമാണ് ഒഴിവായത്.
ഭക്ഷണം പാകം ചെയ്യുന്നതിനിടയിൽ ഗ്യാസ് സിലിണ്ടറിൽ നിന്നും തീ പടരുകയും ആളിക്കത്തുകയുമായിരുന്നു. രണ്ട് തൊഴിലാളികളാണ് സംഭവ സമയത്തുണ്ടായിരുന്നത്. ഒരാൾ തീക്കിടയിലൂടെ ഇറങ്ങി ഓടി, മറ്റൊരാൾ കടയ്ക്കുള്ളിലെ വെള്ളം നിറച്ചു വെച്ചിരുന്ന വീപ്പയിൽ അഭയം തേടി. 40% പൊള്ളലേറ്റ ഇയാളെ പോലീസും നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്നാണ് ആശുപത്രിയിൽ എത്തിച്ചത്. സംഭവിച്ചതെന്നുണ്ടെങ്കിൽ അവിടെ അവർ ഓപ്പൺ ആക്കിയിട്ട് ഗ്യാസ് ഓപ്പൺ ആക്കിയതായിരുന്നു. അതിൽ പെട്ടെന്ന് സ്പെയർ വന്ന കുറ്റി പുറത്തേക്ക് ഇട്ടു. അതിൽ ഒരുത്തന അതിനുള്ളിൽ കുടുങ്ങി പോയി, ഒരുത്തന പുറത്തേക്ക് വന്നു. അങ്ങനെ യാദൃശികമായിട്ട് പിന്നെ ഫയർഫോഴ്സിനെ വിളിച്ച് അവര് വരുമ്പോഴത്തേക്ക് നന്നായിട്ട് മൊത്തത്തിൽ തീ വേഗം തന്നെ അടയ്ക്കാൻ പറ്റിയില്ല. തീ കഴിയുന്നതും പെട്ടെന്ന് അടയ്ക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് വലിയൊരു ഇതില്ലാതെ കഴിച്ചിലായത്. ഹോട്ടലിൽ അപകടമുണ്ടായാൽ രക്ഷപ്പെടാനുള്ള മാർഗമില്ലെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അനുവദനീയമായതിൽ കൂടുതൽ ഗ്യാസ് സിലിണ്ടറുകൾ സൂക്ഷിച്ചിരുന്നതായും ഫയർഫോഴ്സിന്റെ പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തി. സമീപമുള്ള കടകളിൽ ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് ഉണ്ടായത്. 24 കോഴിക്കോട്. ആലപ്പുഴ മാന്നാറിലെ കലയുടെ കൊലപാതകത്തിൽ ഒന്നാം പ്രതി അനിൽകുമാറിന്റെ സുഹൃത്തുക്കളെ പോലീസ് ചോദ്യം ചെയ്യുന്നു. അനിലിന്റെ സുഹൃത്തായ ഒരാളെ നെടുങ്കണ്ടത്ത് നിന്ന് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. രണ്ട് ദിവസമായി തുടർന്ന ചോദ്യം ചെയ്യലിന്റെ ശൈലിയിൽ മാറ്റം വരുത്തി അന്വേഷണ സംഘത്തെ ചെറു ടീമുകളായി തിരിച്ചിട്ടുണ്ട്. 15 വർഷങ്ങൾക്ക് മുൻപ് അനിൽകുമാറിനുണ്ടായിരുന്ന ബന്ധങ്ങളെ കുറിച്ചാണ് പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. ഇതിനായി സുഹൃത്തുക്കളുടെ പട്ടിക തയ്യാറാക്കി. മുൻപ് സ്പിരിറ്റ് കടത്ത് സംഘത്തിൽ ഉൾപ്പെട്ടിരുന്ന അനിലിന്റെ അബ്കാരി ബന്ധങ്ങളിൽ നിന്നാണ് നെടുങ്കണ്ടത്ത് നിന്ന് ഒരാളെ പോലീസ് ഇപ്പോൾ ചോദ്യം ചെയ്യുന്നത്. പ്രതികളുടെ കസ്റ്റഡി കാലാവധി 2 ദിവസം എത്തി നിൽക്കുമ്പോൾ അന്വേഷണ സംഘത്തിന് നിർണായക വിവരങ്ങൾ ലഭ്യമായതായാണ് സൂചന. സെപ്റ്റിക് ടാങ്കിൽ നടത്തിയ പരിശോധനയിൽ നിന്നും കാര്യമായ തെളിവുകൾ ലഭിച്ചില്ലെന്നാണ് വിവരം. തിരുവനന്തപുരം ഫോറൻസിക് ലാബിൽ അയച്ച സാമ്പിളുകളുടെ ഫലം വേഗത്തിൽ ലഭ്യമാക്കാനുള്ള ഇടപെടലുകളും ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ചോദ്യം ചെയ്യലിൽ ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ 4 പ്രതികളുടെയും വീട്ടിൽ അന്വേഷണ സംഘം അപ്പപ്പോൾ തന്നെ തെരച്ചിൽ നടത്തുന്നുണ്ട്. അനിൽകുമാർ നാട്ടിലെത്താത്തതിനാൽ വിവരശേഖരണം നടത്തിയ ശേഷം മാത്രമേ തെളിവെടുപ്പിലേക്ക് പോലീസ് കടക്കൂ എന്നാണ് സൂചന. 24 ആലപ്പുഴ. ബ്രിട്ടീഷ് പാർലമെന്റിൽ ഇനി മലയാളി ശബ്ദവും. ബ്രിട്ടന്റെ ചരിത്രത്തിലെ ആദ്യ മലയാളി MP സോജൻ ജോസഫ് തെരഞ്ഞെടുക്കപ്പെട്ടു. കോട്ടയം ഓണംതുരുത്ത് സ്വദേശിയാണ്. 139 വർഷത്തെ കൺസർവേറ്റീവ് പാർട്ടിയുടെ കുത്തക തകർത്താണ് സോജന്റെ വിജയം. സിറ്റിംഗ് MP ഡാമിയൻ ഗ്രീനിന്റെ 27 വർഷത്തെ കുത്തക സീറ്റാണ് സോജൻ ജോസഫ് എന്ന കോട്ടയംകാരൻ പിടിച്ചെടുത്തത്. ആഷ്ഫോർഡിലെ കൺസർവേറ്റീവ് പാർട്ടിയുടെ 139 വർഷത്തെ പടയോട്ടത്തിനാണ് ഇതോടെ വിരാമമായത്. ലേബർ പാർട്ടിക്ക് വേണ്ടിയുള്ള ഈ മലയാളിയുടെ വിജയം ബ്രിട്ടീഷ് പാർലമെന്റിലെയും ചരിത്രം. ലേബർ പാർട്ടിയുടെ സാമൂഹ്യ പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധേയനാണ് സോജൻ ജോസഫ്. കൈപ്പുഴയിലെ ചാമക്കാല വീട്ടിൽ ജോസഫിന്റെയും പരേതയായ ഏലിക്കുട്ടിയുടെയും മകനാണ് സോജൻ. സോജന്റെ വിജയത്തിൽ ഓണംതുരത്തിലെ വീട്ടിലും വലിയ ആഘോഷങ്ങളാണ്. ഞങ്ങൾക്ക് ഒരു അഭിമാനത്തോടുകൂടി പറയാം, ഞങ്ങളുടെ ഒരു സഹോദരൻ ഒരു പാർലമെന്റിലെ ഒരു MP ആയെന്ന് പറയുമ്പോൾ ഒരു പ്രൗഡായിരുന്നു ഞങ്ങൾക്ക്, ഞങ്ങൾക്കും ഞങ്ങളുടെ നാട്ടുകാർക്കും ഞങ്ങളുടെ സ്വന്തക്കാർക്കും എല്ലാവർക്കും. പിന്നെ കഴിഞ്ഞ മാസം മതം പറഞ്ഞു അങ്ങനെ ഓടിന് നിൽക്കുക പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നന്നായി വരട്ടെ, നിന്നെ ദൈവം പറഞ്ഞു. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അങ്ങനെ വലിയ രാഷ്ട്രീയമൊന്നും ഇല്ലായിരുന്നു, പക്ഷേ ജോലിക്ക് ചെന്നതിന് ശേഷം കുറേയൊക്കെ രാഷ്ട്രീയമായിട്ട് ബന്ധം ഉണ്ടായിരുന്നു. അഷ്ഫോർഡ് ബാറോ കൗൺസിലിലെ കൗൺസിലറും HNS മെന്റൽ ഹെൽത്ത് നഴ്സിംഗ് മേധാവിയുമാണ് സോജൻ ജോസഫ്. ഭാര്യയും മക്കളും ബ്രിട്ടനിൽ തന്നെയാണ്. 1997 മുതൽ തുടർച്ചയായി വിജയിക്കുന്ന ഡാമിയൻ ഗ്രീന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 13,000 വോട്ടായിരുന്നു ഭൂരിപക്ഷം. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ പ്രീപോൾ സർവേകൾ സോജന്റെ വിജയം പ്രവചിച്ചിരുന്നു. 24 കോട്ടയം. മറ്റൊരു പ്രധാന റിപ്പോർട്ടിലേക്ക്. മലപ്പുറം ഇടപ്പാളിൽ CITU പ്രവർത്തകർ ആക്രമിച്ചതായി തൊഴിലാളികളുടെ പരാതി. CITU പിന്തുടർന്നതിനെ തുടർന്ന് ഭയന്നോടി കെട്ടിടത്തിൽ നിന്ന് എടുത്തു ചാടിയ യുവാവിന്റെ കാലുകൾ ഒടിഞ്ഞു. ലോറിയിലെത്തിച്ച നിർമ്മാണ സാമഗ്രികൾ CITU അറിയാതെ ഇറക്കിയതാണ് ആക്രമണത്തിന് കാരണമെന്നാണ് തൊഴിലാളികൾ പറയുന്നത്. എന്നാൽ ആരെയും ആക്രമിച്ചിട്ടില്ല എന്ന് CITU നേതാക്കൾ വിശദീകരിച്ചു. എടപ്പാൾ ടൗണിലെ നിർമ്മാണം നടക്കുന്ന കെട്ടിടത്തിൽ ഇലക്ട്രിക് സാമഗ്രികൾ ഇറക്കിയ തൊഴിലാളികളെയാണ് CITU ആക്രമിച്ചതായി പരാതിയുള്ളത്. ഇന്നലെ രാത്രി 9 മണിയോടെയാണ് സംഭവം. ലോഡിറക്കാൻ അംഗീകൃത തൊഴിലാളികൾ ലഭ്യമല്ലാതെ വന്നതോടെ കെട്ടിടത്തിലെ കരാർ തൊഴിലാളികൾ സ്വയം സാധനങ്ങൾ ഇറക്കുകയായിരുന്നു. വിവരമറിഞ്ഞെത്തിയ CITU സ്ഥലത്തെത്തി ബഹളം വെച്ചെന്നും ആക്രമിക്കുകയായിരുന്നുവെന്നുമാണ് പരാതി. ഇതിനിടെ ഭയന്നോടിയ തൊഴിലാളി കൊല്ലം പത്തനാപുരം സ്വദേശി ഫയാസ് ഷാജഹാൻ കെട്ടിടത്തിൽ നിന്ന് മറ്റൊരു കെട്ടിടത്തിലേക്ക് എടുത്തു ചാടി. ഫയാസ് ഷാജഹാന്റെ കാലുകൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. യുവാവിനെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപ്പൊ അവര് പറഞ്ഞു ഇവര് അങ്ങനെ അടിക്കാൻ വന്നു ഇവര് പറയുന്നത്. പക്ഷെ ഇവര് പറയുന്നെങ്കിൽ അവന്റെ ഒരു ഫോൺ ഉണ്ടായിരുന്നു. ആ ഫോണ് എന്തെങ്കിൽ ഞാൻ പുള്ളിയെടുത്ത് സംസാരിക്കാൻ വേണ്ടി പറയുന്നുണ്ടായിരുന്നു. ആ ഫോണ് പിന്നെ അവര് പേടിച്ചു. അവര് പേടിച്ചിട്ട് ഓടിയായിരിക്കാം ഞാൻ വിചാരിക്കുന്നത്. നമുക്കത് കൃത്യമായിട്ട് ഒന്നും അറിയില്ല.
രാത്രിയിൽ സംഭവ സ്ഥലത്ത് വന്നിട്ടുണ്ടെന്നും എന്നാൽ ആരെയും ആക്രമിച്ചിട്ടില്ലെന്നുമാണ് സി ഐ ടി യു നൽകുന്ന വിശദീകരണം. 24 തിരൂർ. കടൽക്കയറ്റ പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് എറണാകുളം കണ്ണമാലിയിൽ ഇന്ന് രാവിലെ ആരംഭിച്ച സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചു. എറണാകുളം ജില്ലാ കളക്ടർ നേരിട്ടെത്തി സമരക്കാരുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനമായത്. പ്രശ്നം വിശദമായി ചർച്ച ചെയ്യാൻ ചൊവ്വാഴ്ച കളക്ടറേറ്റിൽ യോഗം ചേരും. കണ്ണമാലി മുതൽ ഫോർട്ട് കൊച്ചി വരെയുള്ള പ്രദേശങ്ങളിലെ കടൽക്കയറ്റം തടയണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഉപരോധ സമരം. 9 മണിക്കൂറിലധികം ഫോർട്ട് കൊച്ചി ആലപ്പുഴ തീരദേശപാത നിശ്ചലമായി. ഒടുവിൽ ജില്ലാ കളക്ടർ NSK ഉമേഷ് നേരിട്ടെത്തി സമരക്കാരുമായി ചർച്ച നടത്തി. ചൊവ്വാഴ്ച കളക്ടറുടെ ചേംബറിൽ നടക്കുന്ന യോഗത്തിൽ പ്രശ്നപരിഹാരമെന്ന ഉറപ്പോടെ സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചു. ഇവിടുത്തെ ജനം മുഴുവൻ വളരെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഓരോ സമയവും ഓരോ വർഷവും ഇതേ സ്ഥിരം കാഴ്ച ഇവിടെ സംജാതമായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷവും ഇവിടെ കടലിൽ കയറുകയും ഇവര് ഓരോ വർഷവും കൂട്ടിക്കൂട്ടുന്ന വീടുകളും മറ്റുമൊക്കെ എല്ലാ വർഷവും നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. കഴിഞ്ഞ 3 വർഷമായിട്ട് 3 വീടുകൾ ഇവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പോരാതെ അവരുടെ വീടുകളും സാധനങ്ങളും വാഹനങ്ങളും ഒക്കെ നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് ഉള്ളത്. അടിയന്തരമായി ടെട്രോപോഡും കടൽ ഭിത്തിയും നിർമ്മിക്കണമെന്നാണ് പ്രധാന ആവശ്യം. മുഖ്യമന്ത്രിയുമായി കളക്ടർ ഫോണിൽ സംസാരിച്ചു. ഇറിഗേഷൻ വകുപ്പിന് നിർദ്ദേശങ്ങളിലൂടെ നടപടികൾ വേഗത്തിലാക്കുമെന്നും കളക്ടർ. അതേപോലെ ചെല്ലണം പഞ്ചായത്തിൽ ഓൾറെഡി നമ്മൾ 7 കിലോമീറ്റർ ടെട്രോ ബോർഡ് ചെയ്തിട്ടുണ്ട്. ബാക്കി 4.6 കിലോമീറ്റേഴ്സ് ഉണ്ട് ആ പ്രോജക്റ്റ് കുറിച്ചും. മൂന്നാമത്തെ ഇപ്പോൾ അവർ ഉന്നയിച്ച ഒരു കാര്യം, പോട്രസ്റ്റ് എടുക്കുന്ന മണ്ണ് അതിവിടെ വന്ന് ഫിൽ ചെയ്ത് സംരക്ഷിക്കുക, ആ കാര്യം നമ്മൾ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റോട് ഒന്നുകൂടി പോട്രസ്റ്റോടും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റോടും ഒന്നുകൂടി ചർച്ച ചെയ്തിട്ട് അതെങ്ങനെ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഞാൻ അവിടെ വാഗ്ദാനം തന്നിട്ട് വന്നിട്ടുള്ളത് ഒരു ട്യൂസ്ഡേ തന്നെ ഒരു യോഗം വിളിച്ച് പോട്രസ്റ്റോട് യോഗം വിളിച്ച് നമുക്ക് ആ ആക്ഷൻ എങ്ങനെ എടുക്കാൻ പറ്റും എന്ന് അടിയന്തരമായിട്ട് പരിശോധിച്ച് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കാം. ചൊവ്വാഴ്ചത്തെ ചർച്ചയിൽ പ്രശ്നപരിഹാരമായില്ലെങ്കിൽ 21 മുതൽ വീണ്ടും സമരം ആരംഭിക്കുമെന്ന് സമരസമിതി വ്യക്തമാക്കി. 24 കൊച്ചി. കോഴിക്കോടിന്റെ തീരദേശത്തും കടൽക്ഷോഭം രൂക്ഷമാണ്. കോന്നാട് ബീച്ചിൽ വീടുകളിലേക്ക് തിരമാല ഇരച്ചെത്തി. ശക്തമായ കാറ്റിൽ വെള്ളയിൽ ഹാർബറിൽ വഞ്ചി തകർന്നു. എല്ലാ മഴക്കാലത്തും കോനാട് ബീച്ചിൽ കടലാക്രമണം പതിവാണ്. ഇത്തവണ സ്ഥിതി ഗുരുതരമാണ്. ആഞ്ഞടിച്ച തിരമാല വീട്ടുസാധനങ്ങൾ ഉൾപ്പെടെ നശിപ്പിച്ചു. 8 മണി രാവിലെ 8 മണി മുതൽ കടൽക്ഷോഭം വന്നത്. വന്നതിന് ശേഷം ഞാൻ ഇപ്പോൾ സാധനങ്ങളൊക്കെ തരികയാണ്. കടൽ വന്നിട്ട് എൻ്റെ ഒരുവിധ സാധനമൊന്നും കാണുന്നില്ല. അങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കുക. അന്നേരം ഇപ്പം നിങ്ങൾ വന്നിട്ട് വലിയ രീതിയിൽ വെള്ളം കയറി കട്ടലിത കടുക്ക എല്ലാം നനഞ്ഞെടുക്കുക. ലെയർ ഇനിയൊന്നുമില്ല നനയകത്ത്. 60 വീടുകൾ കടലാക്രമണ ഭീഷണിയിലാണ്. ഇപ്പൊ ജനങ്ങൾക്ക് ഇവിടെ രാത്രിയിലൊക്കെ ഭീഷണിയാണ്. വീണ്ടും ഇതിപ്പോ ഒരുപാട് തവണ ഈ പറയുന്നു. വീണ്ടും വീണ്ടും ഞങ്ങൾ ആവർത്തിക്കുന്ന ഞങ്ങൾ ഇവിടെ അനുഭവം കൊണ്ടാണ് പറയുന്നത്. വെള്ളയിൽ ഹാർബറിൽ ശക്തമായ കാറ്റിൽ വഞ്ചി തകർന്നു. 1 കോടി രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. കൊച്ചി തൃക്കാക്കരയിൽ കനത്ത മഴയിൽ കൂറ്റൻ മരം കടപുഴകി. മരം വൈദ്യുതി ലൈനിലാണ് വീണതെങ്കിലും വൻ അപകടം ഒഴിവായി. ഫയർഫോഴ്സും KSEB ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി മരം മുറിച്ചു നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചു. 24 കോഴിക്കോട്. ഇപ്പോൾ വരുന്ന ഒരു പ്രധാന പ്രതികരണത്തിലേക്കാണ്. ബിനോയ് വിശ്വത്തെ ചരിത്രം പഠിപ്പിക്കാൻ SFI വളർന്നിട്ടില്ലെന്ന് AESF. SFI സ്വയം അപഹാസ്യരാകുന്നുവെന്നും വിമർശനം. ബിനോയ് വിശ്വത്തിന്റെ വിമർശനത്തോട് SFI സംസ്ഥാന സെക്രട്ടറി PM മാർഷോ നടത്തിയ പ്രതികരണത്തിനെതിരെയാണ് AESF ഇപ്പോൾ രംഗത്തെത്തിയത്. ഹരികൃഷ്ണൻ വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. ഹരി, ഇന്ന് SFI നേതാക്കൾ നടത്തിയ അല്ലെങ്കിൽ PM മാർഷോ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ AESF താല്പര്യമില്ലെങ്കിൽ കേരള സർവകലാശാലയിലടക്കം ഇപ്പോൾ സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്, അപ്പോൾ അവർ ഒറ്റയ്ക്ക് മത്സരിച്ചോട്ടെ, മുന്നണി വേണ്ടല്ലോ എന്ന് പറഞ്ഞിരുന്നു. അക്കാര്യത്തെക്കുറിച്ച് ഈ വാർത്താക്കുറിപ്പിൽ എന്തെങ്കിലും പറയുന്നുണ്ടോ? ഒരു വെല്ലുവിളി എന്ന നിലയിലായിരുന്നു SFI സംസ്ഥാന സെക്രട്ടറി അത് മുന്നോട്ട് വെച്ചത്. അതിലെന്തെങ്കിലും പ്രതികരണമുണ്ടോ ഈ വിമർശനത്തിനപ്പുറത്തേക്ക്? SFI AESFI കടുത്ത നിലപാടുമായിട്ടാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. അതായത് ഈ ബിനോയ് വിശ്വത്തെ ചരിത്രം പഠിപ്പിക്കാൻ SFI വളർന്നിട്ടില്ല എന്ന തരത്തിലുള്ള വിമർശനവുമായാണ് അവർ എത്തിയിട്ടുള്ളത്. അതായത് ഈ ഇന്ന് ഈ സമീപകാലത്ത് SFI വന്നിട്ടുള്ള വിമർശനങ്ങൾ, പ്രത്യേകിച്ച് ഇന്ന് ഈ PM മാർഷോ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ AESFI അടക്കമുള്ള, അതായത് CPI ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിയ വിമർശനങ്ങളിലടക്കം ഇതിൽ പ്രതികരണമുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതിൽ ബിനോയ് വിശ്വത്തിനെയാണ് ഈ ബിനോയ് വിശ്വത്തിന്റെ വിമർശനത്തിൽ
വിമർശനത്തിനെതിരെയാണ് ഇത്തരത്തിലൊരു വിമർശനത്തിനെതിരെ എസ് എഫ് ഐ ഇത്തരത്തിലൊരു വിമർശനം മുന്നോട്ട് വെക്കുന്നു, അത്തരത്തിലൊരു പരാമർശം മുന്നോട്ട് വെക്കുന്നു. അതിനെതിരെ വീണ്ടും ഇത്തരത്തിൽ എ എസ് എഫ് ഇത്തരത്തിലൊരു വിമർശനവുമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. വിമർശനങ്ങളോടെ സഹിഷ്ണുതയോട് കണ്ട് തെറ്റുതിരുത്തി കലാലയങ്ങളെ അക്രമവിമുക്തമാക്കാനും ജനാധിപത്യവൽക്കരിക്കാനുമുള്ള പക്വത കാണിക്കേണ്ടതിന് പകരം പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും എ എസ് എഫ് ഐയും താറെടുത്ത് സ്വയം അപഹാസ്യരാവുക എന്നുള്ളതാണ്, എസ് എഫ് ഐക്കാർ അങ്ങനെ ആവുകയാണെന്നുള്ളതാണ് എ എസ് എഫിന്റെ കടുത്ത വിമർശനം. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട ഈ മുന്നണിക്കകത്ത് തന്നെ സി പി എമ്മിലും സി പി ഐക്ക് അകത്ത് തന്നെ ഇത്തരത്തിൽ വിമർശനം ഉയരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് എ എസ് എഫ് ഇത്തരത്തിലൊരു പരാമർശവുമായി മുന്നോട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. വിജയകുമാർ, യെസ്, ബിനോയ് വിശ്വത്തെ ചരിത്രം പഠിപ്പിക്കാൻ എസ് എഫ് ഐ വളർന്നിട്ടില്ല എന്നാണ് എ എസ് എഫ് വാർത്താക്കുറിപ്പിൽ അറിയിക്കുന്നത്. എസ് എഫ് ഐ എ എസ് എഫ് ഒരു വാക്പോര് തന്നെ ഈ വിഷയത്തിൽ നടക്കുകയാണ്. ഹരികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. ഒരു പ്രധാന റിപ്പോർട്ട് കൂടി തിരുവനന്തപുരത്തു നിന്ന് വരുന്നുണ്ട്. മലപ്പുറത്ത് അധിക പ്ലസ് വൺ ബാച്ചുകൾ അനുവദിക്കണമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് നിയോഗിച്ച സമിതിയുടെ ശുപാർശ. സപ്ലിമെൻ്ററി അപേക്ഷകളുടെ എണ്ണം കൂടി പരിഗണിച്ചാവണം ബാച്ചുകളുടെ എണ്ണം തീരുമാനിക്കേണ്ടതെന്നും സമിതി റിപ്പോർട്ടിൽ പറയുന്നു. ഹരികൃഷ്ണൻ തുടരുന്നുണ്ട് വിവരങ്ങളുമായി. ഹരി, ഇക്കാര്യത്തിൽ അധിക ബാച്ചിന് ശുപാർശ ചെയ്തിരിക്കുകയാണ് ഈ സർക്കാർ നിയോഗിച്ച സമിതി. അവിടെ പ്രതിസന്ധിയുണ്ട്, അവിടെ പ്രശ്നമുണ്ട് മലപ്പുറത്ത് എന്നതാണോ ഈ സമിതിയുടെ റിപ്പോർട്ടിന്റെ ചുരുക്കം? അഭിജയകുമാർ, അങ്ങനെ തന്നെ വേണം കരുതാം. അതായത് ഈ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട സംസ്ഥാനത്തുണ്ടായ അലയലികൾ, പ്രത്യേകിച്ച് എം എസ് എഫ് കെ എസ് യു സംഘടനകൾ നടത്തിയ പ്രതിഷേധമൊക്കെ നമുക്ക് അറിയാം. അത് കേരളത്തിൽ എങ്ങനെയാണ് പ്രതിഫലിച്ചതെന്നും അറിയാം. അതിലാണ് ഇപ്പോൾ മലപ്പുറത്ത് അധിക ബാച്ച് വേണമെന്ന ഒരു ശുപാർശയുമായി ഈ വിദ്യാഭ്യാസ വകുപ്പ് നിശ്ചയിച്ച കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്, സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ സപ്ലിമെന്ററി അപേക്ഷകളുടെ എണ്ണം കൂടി പരിഗണിക്കണമെന്നാണ് ഈ ശുപാർശയിൽ പറഞ്ഞിട്ടുള്ളത്. ഈ ബാച്ചുകളുടെ എണ്ണം നിശ്ചയിക്കുക എന്നുള്ളത് മുഖ്യമന്ത്രിയോട് കൂടി ആലോചിച്ച ശേഷം ചെയ്യണം എന്നുള്ളത് കൂടി ഇതിൽ പറയുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി അത് വലിയൊരു കടമ്പ തന്നെയായിരുന്നു സർക്കാരിന് മുന്നിൽ. അത് ഈ സർക്കാർ നിശ്ചയിച്ച വിദ്യാഭ്യാസ വകുപ്പ് തന്നെ ഇങ്ങനെ ഒരു റിപ്പോർട്ട് വെക്കുമ്പോൾ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ ഇനി പരിഹാരമുണ്ടാകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വിജയകുമാർ, മലപ്പുറത്ത് അധിക പ്ലസ് വൺ ബാച്ചുകൾ വേണമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് നിയോഗിച്ച സമിതി ശുപാർശ ചെയ്തിരിക്കുന്നത്. അതും സപ്ലിമെന്ററി അപേക്ഷകളുടെ എണ്ണം കൂടി പരിഗണിച്ച് വേണം ബാച്ചുകൾ തീരുമാനിക്കേണ്ടത് എന്നും സമിതി സർക്കാരിന് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്താണ് വിദ്യാഭ്യാസ വകുപ്പിന് ഇനി പറയാനുള്ളത്, എന്താണ് തുടർ നടപടികൾ എന്നത് അടുത്ത മണിക്കൂറുകളിലെ വ്യക്തമാവും. ഹരികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്തു നിന്നും. ഈ റിപ്പോർട്ടോടെ വാർത്താമണി അവസാനിക്കുന്നു. ഇനി കാണാം കൂരായണം.